ज्ञानेश्वरी പരിശുദ്ധമായ പ്രണയം പൂർണ്ണമായ ആത്മസമർപ്പണമാണ്. അഹത്തിൽ നിന്നുള്ള മോചനം. ഒരു സഹസ്രാബ്ദം കാത്തിരുന്നില്ലേ? പത്ത് പൗർണമികളുടെ വിശുദ്ധി കൂടി നിന്നിലേക്ക് നിറയട്ടെ. അതുതന്നെയാണ് നിർവ്വാണം. നിർവ്വാണത്തിന് മുൻപ് നിഷ്കളങ്കമായൊരു പ്രണയത്തിന് കാവലാളായിരുന്ന നീ സ്വയം ശുദ്ധീകരിക്കണം. അതിനായി കാത്തിരിക്കും. അറിയത്തില്ല, വല്ലാണ്ട് ബലം പിടിച്ചിട്ടല്ലേ. അതോടെ കുറച്ച് ആർത്തി കൂടി. ഓ പിന്നെ ആർത്തിയിലത്തെ കണ്ടർ കൂട്ടി. നീ പയ്യനല്ല, നീ ആദ്യം പോ. അവളുടെ പേടിയൊന്നും മാറട്ടാ. പോടാ പയ്യൻ. എന്താടാ ഏ പോടാ. ഞാൻ പോയിട്ട് വരാം. ചെല്ലി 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 ഞാൻ
കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ കേട്ടാ. പോയിട്ട് വാ, പോയിട്ട് വാ. മാധവേട്ടാ, ആ കുഴപ്പത്തിലായി. വെട്ടിയിട്ട പോലെ അവള് ബോധമില്ലാണ്ട് കിടക്കുക. വെറുതെ ഭർത്താനം പറയണ്ട്, കെട്ടി താക്കടാ. നമുക്ക് നടക്കലോട്ട് പോവാം. ആ പോവാം, വിട്. ചെറുത്താൻ തുരുത്തെന്നും പറയും. ഒഴിപ്പിച്ചുവിട്ട പ്രേതങ്ങൾ ആടുകിടയിൽ കടന്ന് അടിയുന്നുണ്ടാവും. ബുദ്ധിമുട്ട് നിനക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടേ? ഭയപ്പെടേണ്ട, അമ്മയെ പോലെ കരുതിക്കോളും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ പരിശുദ്ധമായ ആത്മാവിനെ രക്ഷിക്കാനായി ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ എന്നെ അനുവദിക്കുക. ഏച്ചി, നാളത്തെ കാര്യം എടുക്കാം. 50 ലക്ഷം 50 ലക്ഷം. കം സാർ, കം. ഗിർവാസേ, ആ വണ്ടിയുടെ താക്കോലൊക്കെ എടുക്ക. ദിസ് വൺ, ദിസ് വൺ. ആ താക്കോൽ വണ്ടി തന്നെ ഉണ്ട്. ഓക്കേ, ഗ്രേറ്റ്. ഓക്കേ, യെസ്. ഗിർവാസേ, ആ പിന്നെ കാണാട്ടോ. എടുത്ത് കണ്ടില്ലല്ലോ ഇന്ന്. നല്ല സുഖമില്ല. 3 അമ്പൽപ്പൂവിന് 15 രൂപ എടുക്കട്ടെ. നീ എങ്ങോട്ടാ? ഡ്യൂപ്ലിക്കേറ്റ് വരച്ചാ മതി. ഓനോട് എത്ര പറഞ്ഞു. ഓൻ അറിയുന്ന പണി ചെയ്താ പോരെ.
നല്ല രവിവർമ്മയായിട്ടും ജനിച്ചാൽ മതിയായിരുന്നു. നീ എന്തിനാ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്നേ? അവിടെ കിടന്ന് ബഹളം കൂട്ടാനാ? എന്റെ ലീലേച്ചി, ഇങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോഴത്തെ പ്രശസ്തരായ ചിത്രകാരെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാ കേറി വന്നത്. നിങ്ങൾ രണ്ടാളും കൂടെ എന്നിട്ട് ഇങ്ങനെ ആക്കാണ്ട് എന്റെ യഥാർത്ഥ പ്രശ്നം എന്താ അന്വേഷിച്ചിട്ടുണ്ടാ? എന്താ അതെന്താ യഥാർത്ഥ പ്രശ്നം? മോഡല്. മോഡലാ? അതന്നെ. ഈ രവി വർമ്മ പോലുള്ള വലിയ വലിയ പെയിന്റേഴ്സിനൊക്കെ നല്ല സുന്ദരികളായ മോഡലുകൾ ഉണ്ടായിരുന്നു. ഓര് വരയ്ക്കുമ്പോ മോഡല് മുന്നിലിരിക്കും, ഓരോ നോക്കിയിട്ടാ വരാം. അതല്ലേ പെയിൻറ്റിങ്സിനൊക്കെ ഇത്ര ചന്തം. ഇവിടെ എനിക്കാരാ രൂഹം വെച്ചിട്ടുള്ള വരയല്ലേ, അതൊന്നും ശരിയാവാത്ത. ലീലേച്ചിക്കിരിക്കാം എൻ്റെ മോഡലായിട്ട്. ലീലേച്ചി വേണേ കയറിക്കോ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. എന്നിട്ട് വേണം നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. ഞാൻ നടന്നു പോയിക്കോളെ എൻ്റെ മോനെ. എന്നാ വേണ്ട പോയിക്കോ. ഓ ഇതാണ് തിരുമലത്തേവരുടെ അമ്പലം. തിരുമലത്തേവർ എന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമി. മൂപ്പര് പുറത്താകാവല്, അകത്ത് പ്രതിഷ്ഠ സീതാദേവിയാണ്. ദേവി ശ്രീരാമനെ ധ്യാനിച്ച് തപസ് ചെയ്യുവാന്ന സങ്കല്പം. ദമ്പതികളും ദമ്പതികളാവാൻ ആഗ്രഹിക്കുന്നവരും ആമ്പൽപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണെന്ന വിശ്വാസം. മാസത്തിൽ രണ്ടു ദിവസമേ തുറക്കൂ, ഏകാദശി ദിവസം. ഈ അമ്പലത്തിന് ആയിരക്കണക്കിന് ഒരത്തെ പഴക്കമുണ്ട്. മണിക്കും ഈ മണിയുടെ ശബ്ദം കേൾക്കുന്നതേ പുണ്യാന്നാ പറയാ. ശ്രദ്ധിച്ചു നോക്ക്, ഒന്നല്ലേ കേൾക്കുന്നത്? നല്ല മണം. അയ്യോ മാനസി തൊടല്ലേ. ഈ തുരുത്തിലാകെ ഞങ്ങളുടെ വീട് മാത്രമേ ഉള്ളൂ. തിരുമല പണിക്കന്മാരെന്നാ പറയാ. എന്തേ കാണിക്കുന്നേ? ഏ ലങ്കയിൽ വെച്ച് സീതാദേവി കൂടി ചില ബാധകൾ ഒഴിപ്പിച്ചു കൊടുത്ത ഞങ്ങളുടെ പൂർവികരാ. അച്ഛനാ ഈ അമ്പലത്തിന്റെ ഇപ്പൊ സൂക്ഷിപ്പ്. മാനസി എന്താ ഇത്? പെണ്ണ് പൂ പോലെയാണല്ലോടാ. ഭാഗ്യമുണ്ടെങ്കിൽ ആരെങ്കിലും തലയിൽ ചൂട്, ഇല്ലെങ്കിൽ നിലത്തിട്ട് ചവിട്ടി അരക്കും. പെങ്ങള ചെറിയ മാനസിക പ്രശ്നമുണ്ട്, അതാ. നിങ്ങള് വാ. ഓ മുത്തശ്ശി ഒരു കാര്യം ചോദിച്ചോട്ടെ. വെളുത്ത വാവിന് മാത്രം വരുന്ന വെളുത്ത സ്വർണ്ണ ചിറയുള്ള പക്ഷിയെ കണ്ടാ? എടവപ്പാലിക്ക് മുമ്പുള്ള വാവിനെ അത് വരുകൂട്ടി. മീൻ വെള്ളത്തിലേക്ക് ഊടിയിട്ട് പോണ പോലെ. സത്യത്തിന്റെ നിറം അറിയുന്നവനെ അതിനെ കാണാൻ പറ്റൂ.
നീ പൗർണമി രാത്രികളിൽ കായലിലേക്ക് വരും, ഭാഗ്യമുണ്ടല്ലോ കാണാൻ. രാത്രി എന്തായിരുന്നു ഒരു ബഹളം! കായരിയുന്ന ഒരു പെണ്ണിന്റെ നിർത്താണ്ടുള്ള കരച്ചില്. ഉറക്കെ പുറത്തു പോയി നോക്കിയപ്പം ആകാശം മുട്ട നിൽക്കുക. ഓള് കണ്ണും തുറിച്ച് അച്ഛൻ വല്ല സ്വപ്നം കണ്ടായിരിക്കും. ഓടാ, സത്യം ഓളെ ഞാൻ കണ്ടു. തിരുമല ദേവരെ രക്ഷിക്കണേ, പാത ഒഴിഞ്ഞു പോകണേ, രക്ഷിക്കണേ. ഞാനിറങ്ങും, ഇന്ന് വരാൻ കുറച്ച് വൈകും. ടൗണിൽ ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പാർട്ടികൾ വന്നിട്ടുണ്ട്. അതിനെ നീ എന്നാ പാതിരാക്കി മുമ്പ് കൂടണിഞ്ഞിട്ടുള്ളത്? രാത്രിയിൽ ഈ തോണി എടുത്തിട്ടുള്ള ചുറ്റല് അത്ര നല്ലതിനല്ല മോനെ. ഓളെപ്പോഴാ പൊന്തി വരികയെന്ന് ആർക്കാ അറിയാ. എനിക്കോളെ പേടിയൊന്നുമില്ല. തിരുമല പണിക്കുമാരെ ഓൾ ഉപദ്രവിക്കില്ല എന്ന് വല്യമ്മന്നെയല്ലേ പറഞ്ഞത്? ഉപദ്രവിക്കില്ല എന്നൊന്നും പറയണ്ട. സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ ഉപദ്രവിച്ചതും വരും. നീ മാനസികള മരുന്ന് വാങ്ങാൻ മറക്കണ്ട. അങ്ങനാണെങ്കിൽ ഈ കടത്ത് നിർത്തുക. പോലും തുരുത്തിലേക്ക് വരാനും ആരുമില്ല, തുരുത്തുനിന്ന് പോകാനും ആരുമില്ല. നമുക്ക് ഇതുകൊണ്ട് വേണ്ടേ കഞ്ഞി കുടിക്കാം. അപ്പോ നമ്മുടെ നാട്ടില് സ്നേഹിക്കണ ആണും പെണ്ണും ഉള്ളിടത്തോളം കാലം തനിക്ക് അണ്ണം മുട്ടില്ല. ഒരു 10 സെറ്റെങ്കിലും പൂവും വാങ്ങി അക്കരെ തോണിയും കാത്ത് നിൽക്കുന്നുണ്ടാവും സീതാദേവിയുടെ മുമ്പിൽ സമർപ്പിക്കാൻ. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ 10-25 ഉണ്ടാവും, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഹനുമാൻ സ്വാമിയുടെ കഥയും പറഞ്ഞ് ഒന്നും ചെയ്യാൻ ആരും സമ്മതിക്കില്ല. അപ്പൊ നമുക്ക് പാത ഒഴിപ്പിക്കൽ എണ്ണവിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയാം. കുറെ കഴിയുമ്പോ തുരുത്തും പോകും. നിങ്ങൾ വഞ്ചി എടുക്ക പോക. വാ ഏട്ടാ. വേണ്ട വേണ്ട. നമസ്തേ നമസ്തേ ദാശി.
കാലത്തെ വന്ന് കറങ്ങാൻ തുടങ്ങിയതാ. നട്ടുച്ചയായിട്ടും കഴിഞ്ഞില്ല ഗവേഷണം. അയാൾക്ക് പ്രാന്ത. നമ്മുടെ ദേവരുടെ കഥ കളവാന്ന അയാള് പറയുന്നേ. ഈ തുരുത്ത് ബുദ്ധമതക്കാരുടേതാണെന്ന്. This writing is in Tibetan, and it means that Sangharamitra's disciple was Ganeshwari, and this bell is more than 1,000 years old. Excuse me. Yes. This one, how much these cost? 100. Can you give me 50? No, 100 only. Hello, young man. How about this one? I can see that there are not too many tourists today to tell your Hanuman story to, huh? Poor season, sir. Okay. Yeah, I know. 100, ma'am. Hopefully, best of luck for your next time. Who is this painter? Panikkar? Great painter from Cochin. Really? I think he's not supposed to sign while copying somebody's work. സായിപ്പന്മാർക്കൊക്കെ എന്തോ ഒരു ബുദ്ധി. എന്താടാ വാസു, എന്താ പറ്റിയേ? എന്താന്ന് പറ. എന്താ വാസു? എട്ടുകാലി ചോരൊടിക്കുന്ന എട്ടുകാലി. അതിന് ചോപ്പ് നേരം ഉണ്ടെന്നേ ഉള്ളൂ. ചോര കുടിക്കൊന്നുമില്ല. ഇല്ല, അട്ടേ പോലെ ചോര കുടിക്കുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് പോട ചെക്ക. ഞാൻ കാണാത്ത എട്ടുകാലി ഈ തുരുത്തിലുണ്ടോ? അതൊക്കെ ഓൾഡ് കൂട്ടുകാരാ, വെറുതെ പേടിപ്പിക്കുകയുള്ളൂ. ഉള്ളുകൊണ്ട് നല്ലോരാ. അല്ല, നീ പറഞ്ഞ ആൾക്കാർ ഇന്ന് രാത്രിയിലല്ലേ വരിക? എന്റെ തിരുമല ദേവരേ.
എന്റെ തിരുമല ദേവരെ, ബാധ ഒഴിഞ്ഞു, കൊണ്ടുപോയിക്കോളൂ. മറിക്കാതെ കുറച്ചൊന്ന് മാറി നിൽക്കാവോ? വെള്ളം അല്പമൊന്ന് മാറ്റി തന്നാ മതി. ഇപ്പൊ ചന്ദ്രനെ നന്നായി കാണാം. കൈതപ്പൂവിന്റെ മണം. അതെ, അതാണ് ഈ പൗർണമിയിൽ നീ കാണാൻ ആഗ്രഹിക്കുന്ന പക്ഷിയുടെ മണം. നീ കേട്ടിട്ടുള്ള മണ്ടൻ കഥകളിലെ പോലെ മനുഷ്യരെ പിടിച്ചു തിന്നുന്ന യക്ഷിയൊന്നല്ല ഞാൻ. പിന്നെ പ്രണയം, അടുത്ത പൗർണമിക്കും നീ വരില്ലേ? പൂർണ്ണചന്ദ്രന്റെ പ്രകാശത്തിലെ എനിക്ക് നിന്റെ മുഖം കാണാൻ കഴിയൂ. അടുത്ത പൗർണമിക്കും നീ വരില്ലേ? വേലിയേറ്റ സമയമാണ്, കാറ്റുണ്ടാവും, നോക്കിയിറങ്ങ. ഈശ്വര, ഒടുവിലൊരു പെണ്ണ്, യക്ഷിയ പ്രേതം ആരായിരുന്നു? എന്റെ ശബ്ദമെങ്കിലും ഒന്ന് കേട്ടാ മതി. എത്ര പഴക്കമുള്ള അമ്പലമാക്കിയിരുന്നു. കിളികിളി പോലെ ശബ്ദമുള്ള പെൺകുട്ടികളെ കാണാൻ നല്ല ചന്തം ഉണ്ടാവോ? ശബ്ദം നന്നായതുകൊണ്ട് കാണാൻ ചന്തം ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഞാൻ കണ്ട ചന്തുല്ല പെൺകുട്ടികൾക്കൊക്കെ നല്ല ശബ്ദം. നല്ല മണവും കൂടി ഉണ്ടെങ്കിലോ? മണോ പെൺകുട്ടിയൊക്കോ? അത് പൂ ചൂടുമ്പോല്ല മണമായിരിക്കും. അല്ലടാ, കൈതപ്പൂവിന്റെ മണമുള്ള പെണ്ണ്. നീ എന്തീ പറയുന്നത്? കഴിഞ്ഞ പൗർണമിയില് അവളുടെ കിളികിലാന്നുള്ള സംസാരം കേട്ടു.
നല്ല കൈതപ്പൂവിന്റെ മണമുള്ള പെണ്ണ്. അതെയാ ആടാ ആരാന്ന് വെച്ചപ്പോൾ കുടുകൂടാന്ന് ചിരിച്ച്. അയ്യോ ഇത് മറ്റോളാ, നീ രാത്രി കായലിൽ പോണ്ട. അല്ലടാ, ഓള് നല്ല സ്നേഹത്തോടെ സംസാരിച്ചു. അത് പിന്നെ യക്ഷിയുടെ അങ്ങനല്ലേ. പോടാ. ഞാനും ഓളെ ഇതുവരെ കണ്ടിട്ടില്ല. യക്ഷികളെയും പ്രേതങ്ങളെയും ഒക്കെ ഒഴിപ്പിക്കുന്നില്ലേ എന്ന് ചോദിച്ച അത് നിനക്കറിയില്ലേ? അവരുമായിട്ടുള്ള ഏർപ്പാട് വേണ്ടെന്ന് വെക്കുന്നതാ നല്ലത്. ശബ്ദം കേട്ടിട്ട് നല്ല സുന്ദരി കുട്ടിയാന്നാ തോന്നുന്നു. ഇഷ്ടാവണ്ട. ഒരു ധൈര്യത്തിന് ഇതും കയ്യിൽ വെച്ചു. ശരിയല്ലേ? ഇന്ന് പാരിജാതത്തിന്റെ മണമാണല്ലോ. എന്താടോ ഒന്നും മിണ്ടാത്ത, പേടിച്ചു പോയോ? സന്തോഷം കണ്ട. പേടിയില്ലെങ്കിൽ പിന്നെന്തിനാ നീ രക്ഷയും കൈ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ? അത് പിന്നെ അന്നേ പറഞ്ഞില്ലേ, കഥകളിലെ പോലെ ആണുങ്ങളെ പിടിച്ചു തിന്നുന്ന യക്ഷിയൊന്നുമല്ല ഞാനെന്ന്. പിന്നെന്താ നേരിട്ട് വരാത്തെ? അത് വഴിയേ മനസ്സിലാവും. ഇന്ന് സുന്ദരനായിട്ടുണ്ടല്ലോ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. അയ്യോ നിനക്ക് എന്നെ കാണാമോ? പിന്നെ എനിക്ക് നിന്നെ കാണാം, നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. സത്യമായിട്ടും? എന്തിനാ പൗർണമിയില്ലാത്ത ദിവസങ്ങളിൽ രാത്രി വഞ്ചിയെടുത്ത് ചുറ്റിത്തിരിയുന്ന? അത് വെറുതെ. ഈ ചിരി കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നു. എന്നാ കരയാം? അയ്യോ വേണ്ട, നീ കരയണ്ട. അതെന്താ? എനിക്ക് എന്നെ ഇഷ്ടമായോണ്ട്. നിന്നെ എനിക്കൊന്ന് കാണാമോ? നേരിട്ട് കാണാതെ നമുക്ക് പ്രണയിച്ചൂടെ? പ്രണയിക്കാം, പക്ഷെ കാണുക എന്നത് വെറുമൊരു തോന്നലല്ലേ? ആത്മാവുകൾ പരസ്പരം ലയിക്കുന്നതല്ലേ പ്രണയം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിച്ചോ. ഹൃദയത്തിൽ പ്രണയം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? നീ ഉറങ്ങുകയാണോ? അല്ല,
നിന്നെ മനസ്സിൽ കാണാൻ ശ്രമിക്കായിരുന്നു. എന്നിട്ട് കണ്ടോ? കണ്ടില്ല, ഒരു സ്വർണ മത്സ്യത്തെ കണ്ടു. നീ ഒരു ചിത്രകാരനല്ലേ? എന്റെ സ്വപ്നം ഒരു ചിത്രമാക്കി തരാവോ? അച്ഛാ, ഓന് വട്ട ഓളായിട്ടാ ഇപ്പൊ കൂട്ട്. മക്കളായ ഒന്നുകിലി കുലത്തൊഴിൽ പഠിക്കണം, അല്ലെങ്കിൽ പഠിച്ച് നന്നാവണം. ഇത് രണ്ടും കെട്ടതായി പോയല്ലോ അപ്പാ. ജീവിതത്തിനും മരണത്തിനും ഇടയിലല്ലേ, അതുകൊണ്ട് അവന്റെ പേര് റൂമി എന്നായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളൊരു പയ്യൻ വാസുവിൽ ഞാൻ അവനെയാണ് കാണുന്നത്. देखी सपना में तन्ने मन्ने? हाँ, तू आसमान में एक सफेद घोड़ा पे जा रहे हो और एक लड़की थारे पीछे थी. मारे पीछे लड़की कौन थी वो? अरे बंदर, बा मैं थी और कौन? Thank you.
പറഞ്ഞു റൂമി മരിച്ചു. അന്നു മുതലാണ് ഞാൻ എൻ്റെ പ്രണയത്തെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. വിഷമിക്കണ്ട, പ്രണയം നിന്നിലെ മുറിവുകളെല്ലാം ഉണക്കും, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരും. അതേതായാലും നന്നായി. പെയിന്റും ബ്രഷും കയ്യിൽ കിട്ടിയാ ഓനെന്ന് ശ്വാസം വീഴും. എനിക്ക് അവിടെ നിന്ന് ഇപ്പൊ പൈസ വേണ്ടാത്ത ചോദ്യമൊന്നും നീ ചോദിക്കണ്ട. ഓന് ഇഷ്ടായിട്ട് വാങ്ങി തന്നല്ലേ, അതിനെന്തിനാ നീ കണക്ക് ചോദിക്കുന്നേ? അല്ല, ഇന്ന് വാവല്ലേ, രാത്രി നിനക്ക് നിന്റെ പെണ്ണിനെ കാണാൻ പോണ്ടേ? നിലാവുണ്ടാവും തോന്നില്ല. അങ്ങനെ പറയാൻ പറ്റൂല, പാതിരാക്ക് മാനം തെളിഞ്ഞ് മഴ പെയ്യണ്ടെന്നാ പോരെ. ഇത് സാധാരണ അമ്പൽപ്പൂക്കളല്ല, നിനക്ക് വേണ്ടി പ്രത്യേകം കൊണ്ടുവന്നതാ. ഇഷ്ടപ്പെട്ടോ? വളരെ ഇഷ്ടപ്പെട്ടു. അതല്ലേ ഉമ്മ വന്നു. ഞാൻ നിനക്കൊരു ഉമ്മ തരട്ടെ. നിന്നെ കാണാൻ വേണ്ടി മഴയോട് മാറി നിൽക്കാൻ പറഞ്ഞതാ. എന്തായി നിന്റെ ചിത്രം വരെയൊക്കെ? ശരിയാവുന്നില്ല, കുറേ ശ്രമിച്ചു നോക്കി. ഞാൻ സഹായിക്കണോ? സഹായിക്കാമോ? തീർച്ചയായും. എങ്ങനെ?
How much for this painting? Sir, that is not for sale. Anything in this world is for sale. There is nothing I cannot buy. Great, it's awesome. No, sir. No. Vaangikra. Kaashu vaangi. Vaangiki. Vaangikra. Have it. Get it. Get it. ഏച്ചി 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 ഇന്ന് പുതിയ പെയിൻറ്റിങ് വെച്ചു. എന്നിട്ട് എന്താ കിട്ടിയേ? 10,000 രൂപ. ഒരു ഹിന്ദിക്കാരനെ വാങ്ങിയ. ഇത് കയ്യിൽ വെച്ചോ, നാളെ നമുക്ക് ആശുപത്രിയിൽ പോവാം. ഡോക്ടർമാരെന്ത് ചെയ്യാനാ? ഈ തുരുത്തിൻ്റെ ശാപം മുഴുവൻ ഏറ്റുവാങ്ങിയതാ ഓള്. വാങ്ങിക്കോ, ഓൻ്റെ നല്ല മനസ്സാ തരുന്നത്. ഈ തുരുത്ത് മുങ്ങുന്നതിന് മുമ്പ് എനക്കും പോണം. Catalog is very nicely printed. It's very good. Hi. Hello. Good morning, ma'am. Good morning. Thank you so much for visiting my gallery again. I'm blessed with your presence. I have some wonderful works of some new painters. Oh, really? Hi, Gopal. Hi. Kaise ho aap? I'm good, thank you. How are you doing? This way, ma'am. This. Here. I need to talk to you. Come. Yes, ma'am. Shweta, मुझे ये पेंटिंग चाहिए. With pleasure, ma'am. Anything else that you want? नहीं नहीं, यही पेंटिंग मुझे चाहिए. पूरे 75,000 दूंगी मैं. मैं मोल भाव नहीं करती. Hello. Hello, Vasupanika. This is Machantani from Mumbai. Do you remember me? Yes, sir. Can you come to Mumbai at the earliest? ഗിർവാസേ അലിയ രക്ഷപ്പെട്ടോ. മായ, ഞാൻ നാളെ ബോംബെക്ക് പോവാ. നിന്നോട് യാത്ര പറയാതെ എനിക്ക് പോവാൻ വയ്യ. നീ വരച്ചെന്ന ചിത്രം എന്നെ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നിന്നോട് യാത്ര പറയാതെ ഞാൻ പോവാ. അടുത്ത പൗർണമിക്ക് ഞാൻ തിരിച്ചു വരാം. മായ, ഞാൻ പോയിക്കോട്ടെ. Hope you had a pleasant flight, Vasupanika. It is the first time I'm traveling in a flight. I am excited. I'll call you, Vasu. We have to drive for an hour to reach home.
How do you feel here? This is my mom's flat. She's an art collector herself. She introduced me to the art market. Okay. Where is your mother? She's in London with my sister. She's undergoing treatment there. My sister's also same. We have a lunch tomorrow at the Hilton. A journalist friend of mine, he wants to meet you. You have to change all this, man. I'll get you some new clothes tomorrow. Govind, this is Vasu's first painting that Kadambri bought. Wonderful work. Vasu's sense and sensibility is discovery to the Mumbai art world. You have to place him properly through this interview. Interesting. This is new. This is fresh. Much of the art made in this country is so westernized. From what world does this come from? I do not know. It comes somewhere through Maya. I live in my own world. I get it. But you mean to say you can look into your own mind? It's astonishing. Life's good, as it wants to conceive more of it. I do not know. It just comes to me. Who is this Maya? My goddess of art. Goddess of art? Fine. You speak a lot of philosophy. Vasu, you have a great future. We can do some great work together. You can make a lot of money. I'll help you do it. Of course, I'm taking a risk. I wish to make an exhibition with your work amongst 5 other contemporary artists of our current times. A newcomer amongst reputed talents. I'm sure your work will outdo the others. My mother's vision is my dream. എനിക്ക് പേടിയാവുന്നു. അയ്യോ വേണ്ട, നീ കരയണ്ട. ഇതാ എടാ, ഈ ബോംബെ നമ്മുടെ ഈ തുരുത്തിന്റെ അത്രയുണ്ടടാ. ഇല്ല വല്യമ്മേ, ചെറുതാ. നോക്കട്ടെ വല്യമ്മേ, നോക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല. ഞാനേ പോയി ബൈക്ക് എടുത്തിട്ട് വരാം. എടാ, കായലിറങ്ങി എന്തെങ്കിലും എന്നെ കാണാൻ ശ്രമിച്ചാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിക്കും. മായ, ബോംബെയിൽ ഞാനൊരു ചിത്രകാരനാണ്. എൻ്റെ പ്രാർത്ഥന, ആ ചിത്രത്തെ ഞാൻ കാണാത്ത സൗന്ദര്യം എന്നാ വിശേഷിപ്പിച്ചത്. ആർക്കും അത് മനസ്സിലായെന്ന് തോന്നുന്നില്ല. വാക്കുകൾ കൊണ്ട് അത് വിശദീകരിക്കാൻ പറ്റില്ല. നീയായിരുന്നു എൻ്റെ നാവിന്തുമ്പത്ത്. അതിന് ഞാനില്ലല്ലോ ആ ചിത്രത്തിൽ. അപ്പോ നീ? മായയ്ക്ക് രൂപമില്ല, ഭാവം മാത്രമേ ഉള്ളൂ. പ്രണയം എന്ന ഭാവം. എങ്കിലും എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു. സ്വയം വരച്ചു നോക്കൂ. ഹൃദയത്തിൽ പ്രണയത്തെ ഒളിപ്പിച്ചിടാം, അതാണ് ഞാൻ. എന്താ മുഖത്തൊരു വിഷമം? അത് എന്നോട് പറഞ്ഞൂടെ? എനിക്കൊരു പുതിയ ചിത്രം വരയ്ക്കണം. ഇന്ത്യയിലെ മികച്ച 5 ചിത്രകാരന്മാരോടൊപ്പം എൻ്റെ ചിത്രം പ്രദർശിപ്പിക്കാനുള്ള അവസരം. എന്തോന്നും മിണ്ടാത്ത, എന്നോട് പിണക്കമാണോ? തിരിച്ചു പോകുമ്പോൾ എനിക്ക് ആ ചിത്രം കൊണ്ടുപോകണം. എന്നെ സഹായിക്കില്ലേ? അതിനെന്താ, നാളെ തന്നെ വരയ്ക്കാൻ തുടങ്ങിക്കോളൂ. പുതിയ ചിത്രം വരയ്ക്കുന്നതിന് മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ചോദിച്ചു. നീ നിന്റെ ചിത്രത്തെ കാണാത്ത സൗന്ദര്യം എന്നല്ലേ വിശേഷിപ്പിച്ചത്? പറയൂ, എന്താണ് സൗന്ദര്യം? ഭംഗി. അതിപ്പോ എങ്ങനെ പറയാ? സൗന്ദര്യം അനുഭവിക്കാൻ മാത്രം കഴിയുന്നൊരു വികാരമാണ്. വികാരോ? അതെ, വികാരം തന്നെ. മനസ്സിലായിക്കോളും, വിരൽത്തുമ്പിൽ ഞാനുണ്ടാകും.
Oh, hello, young man. Hello. How was your trip to Mumbai? Fine, sir. Congratulations. I love Bombay because it has life for any artist and it's a great city. Thank you. Actually, we came here to discuss something very important. Yes, sir. Mr. Panika, do you know anything about Ganeshwari? No, sir. I don't know. Oh, yeah. I'll tell you. Ganeshwari was a nun and Anyi from Samye, the oldest Buddhist monastery in Tibet. Some 1,000 years back, she went to Anuradhapura. From there, she came to the coast in Kerala here, and then she built a monastery, a nunnery, a Anigompa, which is exclusively meant for women. We are very certain that this place is somewhere here. The island, we believe, sank in this backwater many centuries ago. Okay. As per our belief, her spirit is still here. It will become a holy bird called Chakyum or Garuda Mayura. It is said that there are only female species and no male, and they mate with the moon during the full moon nights. Unbelievable. Actually, we came here with a request for our monastery in Budhimaya, for Ganeshwari, which we are making. We are wondering if you could do us a symbol, but it should clearly depict and represent the Garuda Mayura. Can you help us by doing this painting for us, La? Lasso. Namaste. Pepsi. ഏടാ പോയാലേ ഈശ്വര വിശ്വാസം വേണം, എന്നാലേ നല്ലത് വരും. നിന്റെ ചിത്രങ്ങൾക്ക് നല്ല ബല കിട്ടുന്ന സമയത്ത് അമ്പലം പുതുക്കി പണിയുന്ന കാര്യം മറക്കണ്ട. ഈ തുരുത്തിനെ കുറിച്ചുള്ള കഥകളിലും വല്ല സത്യമുണ്ടോ തിരുമേനി? കഥയിൽ സത്യം അന്വേഷിക്കരുത്, വിശ്വസിക്കാനേ പാടുള്ളൂ. ആ ടിബത്തികൾ പറയുന്നത്, അയാൾ പലതും പറയും. സ്വന്തം നാട്ടിൽ നിന്ന് ഓട്ടിച്ചു വിട്ടത് ആ കമ്മ്യൂണിസ്റ്റുകാർ. നമ്മ അഭയം കൊടുക്കാൻ, ഇപ്പൊ ഇത് അവരുടെ സ്ഥലമായിരുന്നു എന്ന് സ്ഥാപിക്കാൻ നടക്കുക. മോനും ആ പെണ്ണും സൂക്ഷിക്കണം, അടുപ്പിക്കരുത്. ഓരേ ഈ സജ്ജതി ഗജ ജാത്തമ്പത് നമ്പിയെ സജ രേഷ ഈ ഗുഹാൻ വിട്ടത് കൊമ്പത് വിട്ടത് നമ്പിയ രാവേഷ. കാര്യം എന്തൊക്കെ ആയാലും ഓളായിട്ടില്ല ഈ കൂട്ട്, അത്ര ശരിയല്ല. നീ ഇനി മടങ്ങി വരണ്ട, അച്ഛനെയും വല്യമ്മയും ഒക്കെ കൂട്ടി അങ്ങോട്ട് പോയിക്കോ. ഏച്ചി എന്തായി പറയുന്നത്? എടാ, ഈ പേയും പിശാചും ഒക്കെ ലോഹ്യത്തിലാണെങ്കിൽ നല്ലതാ, തെറ്റിയ തിരിഞ്ഞു കൊത്തും. Yeah, these are the ones, yes. And yeah, this is the one we recently Looks commissioned. Like a Hindi. Isn't it fantastic? The beauty of the woman I'm seeing. A concept of Meenakshi. I love it. Vasu, this is Meenakshi. I promised, remember? Yeah. She will assist you. She's from Kerala. Okay. Hello. Hello. നാട്ടിൽ എവിടെയാ? നാട്ടിൽ മാവേലിക്കര. പഠിച്ചത് മടന്നൊക്കെ ബറോഡയില. Hello. Hello. Congratulations. It's an astonishing piece of work. Thank you. I love your paintings. I want to talk to you now. Let us move to the side. Come. I have faith in astrology.
and I know the evil effects of it on me. That's why I love the insides of your paintings. That is hidden with spirits of love and life. Pure love. Pure love is full of mysteries. Sometimes these mysteries are so complicated and so interesting. Meenakshi, I have the perfect plan for his launch. Art Puzzle is my target. It will be very difficult, but we'll use our connections. Mm-hmm. You know, I never put my money on the wrong horse. No doubt he's very talented. Mm. Don't believe in his supernatural powers. Must be some pretensions or foolishness. Mm. You must motivate him to get the best out of him. I have a premonition that we'll get some good works out of him. I love his innocent face. Uh-oh. അയ്യോ ക്യാരി ആണല്ലോ, താൻ സംസാരിക്കോ. നമസ്തേ ക്യാരിജി, ദിസ് ഇസ് മീനാക്ഷി, പണിക്കേഴ്സ് അസിസ്റ്റന്റ്. പ്ലീസ് ടെൽ ഹിം ഇസ് അബൌട്ട് ദ ഗരുഡ മയൂര പെയിന്റിംഗ്. Yeah, Vasu's not at home. Only Vasu can draw the Garuda Mayura. We want the painting for the opening of the new monastery very soon. We are ready to offer anything he asks. Yeah, nowadays he's offered 5 lakhs for each painting. No problem. Tell him this is his sacred work. So we request him to stay at the monastery and complete it. Okay, I should convey that to Panikkar. Thank you. Namaste. വാസു പറയുന്ന എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചില സത്യങ്ങൾ അങ്ങനെയാ. അപ്പോ ഒരേ സമയം രണ്ടുപേരെ സ്നേഹിക്കാൻ കഴിയോ? എന്ത് പറ്റിയ പൂക്ക? അത്ര താഴ്ചയുള്ള സ്ഥലമായിട്ടും തോണി അനങ്ങുന്നില്ലല്ലോ ഗിരുവാസേ. ആ
ഓൾക്ക് ദേഷ്യം പിടിച്ച പോലെ ഉണ്ട്. അതാ രക്ഷിക്കണേ എന്റെ തിരുമുത്തേവരെ. അളിയനെ തീരെ സുഖമില്ല. ഇവിടെ ബാധവിപ്പിക്കുന്നത് വല്ല മിണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാളായിട്ട് ഭയങ്കര പ്രശ്നത്തിലാ. കേട്ടിട്ട് ഇത്തിരി പ്രശ്നമില്ല കേസാ. വല്യമ്മ കിടപ്പില്ല. എന്നാലും നമുക്കൊന്ന് പറഞ്ഞു വെക്കാം. പക്ഷെ കാശ് ഇത്തിരി ചെലവാകും. അതൊന്നും കാര്യമാക്കണ്ട. അളിയന്റെ അസുഖം ഒന്ന് മാറി കിട്ടിയാ മതിയായിരുന്നു. ഭയങ്കര തണുപ്പ്, ശ്വാസം മുട്ടുന്നൊന്നും പറഞ്ഞ് ഒറ്റ ഇരുപ്പാ. ഡോക്ടർമാര് നോക്കുമ്പോ ഒരു കുഴപ്പവും ഇല്ല. ഇനി കൊണ്ടുപോകാത്ത സ്ഥലവും ഇല്ല. ഏച്ചി പേടിക്കണ്ട, നല്ല ബാധ കൂടിയതാവും. നമുക്ക് ശരിയാക്കാം. ലീലേച്ചിയെ ഇവരൊന്ന് വല്യമ്മേന്റെ അടുത്തേ കൂടി കൊണ്ടേക്കും. ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, തണുത്ത് വരച്ച് ചാകാനാ വിധി. ഓളങ്ങനെ ഒഴിഞ്ഞു പോവൊന്നുമില്ല. പരിഹാരം വല്ലതും വല്യമ്മേ, എന്തെങ്കിലും വഴിയുണ്ടാവോ? ഒരു വഴിയില്ല. കൊണ്ടുപോയിക്കോ എന്റെ മുമ്പ്. Work has not yet started. You have to manage Meenakshi. I can't come from London. My mother's in a coma. Okay. ഗാരി പറയുന്നത് ഗരുഡ മയൂര വരച്ച പറന്നു പോകുന്ന. എന്തോ എനിക്ക് വിശ്വാസമില്ല. വെള്ളിയാഴ്ച പൗർണമിയ, കഴിയുന്നത്ര വേഗം തിരിച്ചെത്താം. Try. He's just begun the first. Okay, I'll call you later. Bye-bye. Evide irunnu? City lonnu varade karangi. Bayangaram. Ellarum ninne ithra therakettu odunu. Adaanu Mumbai. Alla, endha kayile? Korchu valagala maayike. Mattena Pournami alle. Naala po.
എനിക്ക് ഗിഫ്റ്റ് ഒന്നും തരുന്നില്ലേ? ഞാൻ രാത്രി തരുന്നില്ലേ? പോടുന്നു അല്ല, ഇപ്പൊ പോണം. ആർട്ട് ബേസൽ ഷോന് 3 വർക്ക് വേണമെന്ന് ശ്വേത വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ വർക്കാണ് എനിക്ക് മായ കാണണം. ഇവരുടെ മൈരയാണെങ്കിലും ഞാൻ പെട്ടെന്ന് തുടങ്ങി വരും. മായ എന്ന് പൗർണമിയല്ലേ? എന്താ ഒന്നും മിണ്ടാത്ത? സുഗന്ധം പോലും ഇല്ലല്ലോ. സന്തോഷമുള്ളപ്പോഴാണ് മായയിൽ നിന്ന് സുഗന്ധം പരക്കുന്നത്. ആ കാലമൊക്കെ കഴിഞ്ഞു പോയില്ലേ? അല്ല, പൗർണമിക്ക് നിനക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ? ക്ഷമിക്കുമായോ, കഴിഞ്ഞ പൗർണമിക്ക് ബോംബെയിൽ ചില തിരക്കുകളിൽ പെട്ടു. ഞാൻ എല്ലാം അറിയുന്നുണ്ട്. നീ മനസ്സിൽ ചിന്തിക്കുന്നത് പോലും. ഗാരിയുടെ പുതിയ മൊണാസ്ട്രിക്ക് വേണ്ടി ഗരുഡ മയൂര വരയ്ക്കാൻ നീ എന്നെ സഹായിക്കോ? തന്നെ ചെയ്യാൻ പറ്റുമോ നോക്ക്. ഇപ്പൊ കൂടെ സഹായത്തിന് ആളുണ്ടല്ലോ. നീ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് മീനാക്ഷിയായിട്ട് പ്രണയമൊന്നുമില്ല. പിന്നെ നിങ്ങൾ തമ്മിൽ എന്താണ്? അവളുടെ കുഞ്ചിക്കുഴിയിൽ നീ മയങ്ങി എന്നെ മറന്നു. എന്നെ പിച്ചു ചീന്തിയവരെ പോലെ നിനക്കും വേണ്ടത് പെണ്ണിൻ്റെ ഉടലായിരുന്നു, മനസ്സല്ല. നീ അങ്ങനെ പറയരുത്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. നുണ പറയാതെ പ്രണയത്തിന്റെ വിശുദ്ധി അറിയാത്ത നിനക്ക് പെണ്ണ് വെറും ശരീരമാണ്. മായ അതല്ല. ഞാൻ മടങ്ങ. നിന്റെ പിണക്കം മാറുമ്പോ സഹായിക്കാൻ മറക്കരുത്. ഈ തുരുത്തു അമ്പലമെല്ലാം എപ്പോൾ വേണമെങ്കിലും കായലിൽ മുങ്ങും. അപ്പം നിങ്ങളുടെ പൂവക്കലം നിൽക്കും. എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ. നമ്മളിവിടെ ജനിക്കേണ്ടവരല്ല കുട്ടി, എങ്ങനെയോ വന്ന് പെട്ടു. പാതാളത്തിലേക്കാണ് നമ്മുടെ വഴി, അല്ലെങ്കിൽ ഈ തുരുത്തിങ്ങനെ താഴോ. ഡോക്ടർ കുഴപ്പമൊന്നുമില്ലാന്നാ പറഞ്ഞു. മരുന്നുകൊണ്ട് ചികിത്സിച്ചാൽ മാറുന്നതല്ലല്ലോ ഇത്. ഒഴിപ്പിച്ച ബാധകളൊക്കെ എൻ്റെ പിന്നാലെ ഓടി വരല്ലേ. എൻ്റെ മായേ, ഞാൻ എന്താ ചെയ്യ? മായയോ? ഞാൻ പറയലില്ലേ, മായ ഓൾക്ക് ആരെ വേണേലും കൊല്ലാനും രക്ഷിക്കാനും പറ്റും. ഓളാണ് എൻ്റെ രക്ഷ. അടുത്ത വാവിന് എന്റെ വക 101 അമ്പലത്തിൽ കൊടുക്കും. ഓൻ എന്താ ഉണ്ടാവാൻ പോകുന്നത് നിനക്കറിയില്ല. എനിക്കിപ്പോ ഒരാളുണ്ട് കൂട്ടിനി. എന്റെ ഭഗവതി,
അതുകൊണ്ട് എല്ലാരും പാമ്പ് വാസു എന്ന് വിളിച്ചിരുന്ന ഞാൻ ഇപ്പൊ വാസുദേവ പണിക്കരായത്. കുറച്ച് കാശ് വെച്ചിട്ടുണ്ട്. ഈ വാസു, എത്ര നേരമാ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോ. കുറെ നേരം ആയല്ലോ. ഗരുഡമയൂർ എവിടെ വരെയാന്ന് ഞാനും നോക്കട്ടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വരയ്ക്കുന്ന ആരും കാണുന്ന എനിക്ക് ഇഷ്ടമല്ല. അതെ, ശ്വേത വിളിച്ചിരുന്നു, വർക്ക് എന്തായും ചോദിച്ചു. നീ എന്താ അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ? ഓരോ തവണ വിളിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പോകാൻ പറയും. അവിടെയാണ് നിറയെ ഫോറിനേഴ്സും. എനിക്ക് ഇവരാരും പറയണം മനസ്സിലാവണ്ടേ. പിന്നെ ഗ്യാരി അയാൾ എത്ര വേഗം മൊണാസ്ട്രിയിലേക്ക് എത്താൻ പറയുന്നു. ഒരു ഉമ്മാരുടെ Welcome. We'll meet again. Hi. Welcome to Bodhimaya. മായ
മായ. മായ, ഇന്നലെ ശ്വേത വിളിച്ചിരുന്നു. ആർട്ട് ബേസിലെ വർക്ക് എന്തായാലും ചോദിച്ചു. അവൾ അവിടെ നിനക്ക് വേണ്ടി വലിയ പ്രൊമോഷൻസ് നടത്തിക്കൊണ്ടിരിക്കുക. ഈ നശിച്ച ഗരുഡമയിര എന്ന് തീരും? ഞാൻ നാളെ മുംബൈക്ക് മടങ്ങുക. അവിടെ ഗാലറിയിലും കുറച്ച് കാര്യങ്ങളുണ്ട്. നീ ഇത് വേഗം ഫിനിഷ് ചെയ്തിട്ടങ്ങ് വന്നേക്ക്. ഒറ്റയ്ക്കോ? നീ എന്താ കൊച്ചുകുട്ടിയാ പേടിക്കാൻ? ये थंगा चिंगे पन्नी कर लिया जा शुगो क्योंकि थंगा दिया बोले मुझे शुगा तो मैं यहाँ बोले मुझे ऐसा मिस्टर पन्नीकर आई टोल्ड यू दैट गरुड़ मयूर वास समथिंग फ्रॉम द एक्स्ट्रा ऑर्डिनरी समथिंग वेरी डिवाइन अने यू मस्ट हैव नोटिस दैट आवर Dorji Lopen, our head lamas, is not very happy with your work. I think you can go back to Mumbai. I'm sorry. You can come back and complete this logo when you have relieved from those vices. Tuji Che. Thank you. Shweta, please don't get upset. Vasu will come back very soon. I think he's almost finished his work in the monastery. Okay, but what about our work?
When will he finish that? Meenakshi, you shouldn't have allowed him to take up the work at the monastery and go there. Art Basel is less than 6 months away. When will he complete it? I want photographs as soon as possible. Shweta, he has never allowed me to see it so far. What? Go and open the door. See what he's done so far. Okay. Why should I blame you? All my mistake. I put my money on the wrong horse. I'm sorry. What the hell were you doing? Oh, you came? What happened to the Garuda Mayura? Gyari told me you were kicked out of the monastery. Tell me the truth. Are you an artist or a fraud? മീനാക്ഷി എന്താ പറ്റി? പെയിന്റിങ് ചെയ്യാന്ന് പറഞ്ഞ് നീ മുറിയിലടച്ച് എന്താ ചെയ്തോണ്ടിരുന്ന? സത്യത്തെ നീ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ രണ്ട് പെയിന്റിങ് ആരുടെയാ? അയ്യോ, ഞാൻ തന്നെ ചെയ്ത പെയിന്റിംഗ്. മായയുടെ സഹായത്തോടെ. പ്ലീസ് ഡോണ്ട് ബ്ലഫ് മിസ്റ്റർ. വി ആർ നോട്ട് ഫൂൾസ്. യു ചീറ്റ്. ഹൗ ഡെയർ യു? ഗെറ്റ് ഔട്ട്. ഗെറ്റ് ഔട്ട്. ഗെറ്റ് ഔട്ട് ഓഫ് ഹിയർ. ഔട്ട്. മീനാക്ഷി. I cannot paint without the help of Maya. I have to go back. Can you give me some money for the train? I know. Don't worry. I'll get you some money now. Go home. And tell Maya. And paint through her power. I will buy all your future works. Thank you, madam. ഫിർവാസീസ് എന്നെ എത്ര വിളിച്ചു എന്നറിയോ? കിട്ടിയില്ല. പിന്നെ എല്ലാരും വെച്ച് വൈകിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അവളുടെ ഒരു യോഗം. നീ എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്താ പറയാന? നിന്നോടുള്ള പിണക്കത്തിന് ഏച്ചി ഓളം അടിച്ചതാന്നാ പറയുന്നേ. മായ,
മായാ മായാ വാസു എടാ വാസു എടാ വാസു എടാ എടീക്കടാ എന്റെ തിരുമല ദേവരെ എന്താ എന്റെ കുട്ടിക്ക് പറ്റിയത് ഇത് ഓള് കൂടെ തന്നെയാ ഒഴിപ്പിക്കേണ്ടി വരും എത്ര ദിവസാന്ന് വെച്ചിട്ടാ ഇതിങ്ങനെ കണ്ടോണ്ട് നിക്കല് അടുത്ത ഭാവനായാലോ അത്ര വലിയ ഒരുക്കൊന്നും വേണ്ട വലിയ മുഴിഞ്ഞു കളഞ്ഞാ മതി ഓൾക്ക് ഓനോട് ദേഷ്യൊന്നും ഉണ്ടാവൂല ഇഷ്ടധികായിട്ടാ എടാ വാസു മോനെ വാസു വാസു നിലവിൽ നീ